നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് RJ45 ജാക്ക് ഉപയോഗിച്ചിട്ടുള്ള ക്രിമ്പിങ്ങിനെ പറ്റിയാണ്. ലോക്കൽ ഏരിയ നെറ്റ്വർക്കിനകത്ത് വരുന്ന ക്രിമ്പിങ്. അപ്പോൾ പലർക്കും അറിയത്തില്ല എന്താണ് ഈ ക്രിമ്പിങ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ക്രിമ്പിങ് മീൻസ് എന്ന് പറഞ്ഞാൽ അത് വയേർഡ് കണക്ഷനിനകത്ത് വരുന്നതാണ് ക്രിമ്പിങ് എന്ന് പറഞ്ഞാൽ. അതും UTP അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ വയറിനകത്ത് വരുന്നതാണ് ക്രിമ്പിങ് എന്ന് പറഞ്ഞാൽ. അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടേഴ്സിനെ തമ്മിൽ, അല്ലെങ്കിൽ ലാപ്ടോപ്പും മോഡം തമ്മിൽ, ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും തമ്മിൽ, അങ്ങനെ ഡിഫറെൻറ്റ് ഡിവൈസുകളും സെയിം ഡിവൈസുകളും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ക്രിമ്പിങ് വയേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പം എത്ര ടൈപ്പ് ക്രിമ്പിങ് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് ക്രിമ്പിങ് ചെയ്യുന്നത് എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മെയിനായിട്ട് 2 ടൈപ്പ് ക്രിമ്പിങ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിലവിൽ 3 ടൈപ്പ് ഉണ്ടെങ്കിലും സ്ട്രെയിറ്റ് ത്രൂ, ക്രോസ് ഓവർ, റോൾ ഓവർ, 3 ടൈപ്പ് ക്രിമ്പിങ് ഉണ്ടെങ്കിലും 2 ടൈപ്പ് ക്രിമ്പിങ് ആണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആണ് സ്ട്രെയിറ്റ് ത്രൂ എന്ന് പറഞ്ഞാൽ. സ്ട്രെയിറ്റ് ത്രൂ യൂസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡിവൈസുകളെ തമ്മിൽ കണക്ട് ചെയ്യിക്കാനാണ്. ഇപ്പം ഞാൻ ക്രിമ്പിംഗ് എന്ന് ഓൾറെഡി നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ ക്രിമ്പിംഗ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 50 മീറ്റർ കേബിൾ ഉണ്ടെന്ന് വിചാരിക്കുക. എനിക്ക് 20 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് എൻ്റെ വേറൊരു ഡിവൈസ് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി 30 മീറ്റർ വയർ എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ആ വയറിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ 20 മീറ്റർ ഡിസ്റ്റൻസിൽ മാത്രം എനിക്ക് എന്ത് ചെയ്യാം, വയേർഡ് കണക്ഷൻ സെറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു പ്രൊസീജിയറാണ് ക്രിമ്പിംഗ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ത്രൂ കേബിൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, സ്ട്രെയിറ്റ് ത്രൂ കേബിളിലാണ് ഡിഫറെൻറ്റ് ഡിവൈസുകൾ തമ്മിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. എക്സാമ്പിൾ പറഞ്ഞാലാണെങ്കിൽ കമ്പ്യൂട്ടറും മോഡം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്വിച്ച്, കമ്പ്യൂട്ടർ റൗട്ടർ, അങ്ങനെ ഡിഫറെൻറ്റ് ഡിവൈസുകൾ തമ്മിൽ കണക്ട് ചെയ്യിക്കാൻ വേണ്ടിയാണ് സ്ട്രെയിറ്റ് ത്രൂ കണക്ഷൻ യൂസ് ചെയ്യുന്നത്. ക്രോസ് ഓവർ എന്ന് പറഞ്ഞാൽ സെയിം ഡിവൈസുകൾ തമ്മിൽ, അതായത് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ, പിന്നെ അതേപോലെ തന്നെ മോഡം ടു മോഡം, റൗട്ടർ ടു റൗട്ടർ, അങ്ങനെ കണക്ഷൻ വരുന്നതാണ് എന്ത്, ക്രോസ് ഓവർ എന്ന് പറഞ്ഞാൽ. അപ്പം സ്ട്രെയിറ്റ് ത്രൂ എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ഡിവൈസുകളുടെ കണക്ഷന് വേണ്ടിയും, ക്രോസ് ഓവർ എന്ന് പറഞ്ഞാൽ സെയിം ഡിവൈസുകളുടെ കണക്ഷന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ UTP കേബിൾസ് ആണ് മെയിനായിട്ട് ക്രിമ്പിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ ലോക്കൽ ഏരിയ നെറ്റ്വർക്കിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയറിനകത്ത് 4 പെയർ ഓഫ് കേബിൾസ് ആണ് വരുന്നത്. ആ 4 പെയറാണ് ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, ഗ്രീൻ വൈറ്റ് ഗ്രീൻ, ബ്ലൂ വൈറ്റ് ബ്ലൂ, ഗ്രേ വൈറ്റ് ഗ്രേ. ചിലത് ബ്രൗൺ വൈറ്റ് ബ്രൗൺ എന്നും പറയും. രണ്ടും സിമിലർ തന്നെയാണ്. അങ്ങനെ 4 പെയേഴ്സ്, ടോട്ടൽ 8 വയേഴ്സാണ് അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയറിനകത്ത് വരുന്നത്. അപ്പം സ്ട്രെയിറ്റ് ത്രൂ കമ്മ്യൂണിക്കേഷനും അതേപോലെ ക്രോസ് ഓവറിനും 2 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കോഡ് സെക്ഷൻസാണ് വരുന്നത്. സ്ട്രെയിറ്റ് ത്രൂവിന് ഒരു കേബിളിനെ സംബന്ധിച്ച് തന്നെ 2 എൻഡാണുള്ളത്. സ്ട്രെയിറ്റ് ത്രൂവിൻ്റെ 2 എൻഡിലെയും വരുന്ന കളർ കോഡ് സിമിലർ ആയിരിക്കും. ക്രോസ് ഓവറിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു സൈഡ് സ്ട്രെയിറ്റ് ത്രൂവിൻ്റെ കളർ കോഡും ഒരു സൈഡ് വേറൊരു കളർ കോഡുമാണ്, അതായത് ക്രോസ് ഓവറിൻ്റെ കളർ കോഡുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ കളർ കോഡ് എങ്ങനെയാണെന്ന് കൂടെ ഞാൻ നോക്കാം. ഇതാണ് സ്ട്രെയിറ്റ് ത്രൂവിൻ്റെ കളർ കോഡ്. ഗ്രീൻ വൈറ്റ് ഗ്രീൻ, ഓറഞ്ച് വൈറ്റ് ബ്ലൂ, ബ്ലൂ വൈറ്റ് ഓറഞ്ച്, ഗ്രേ വൈറ്റ് ഗ്രേ. ഇതാണ് സ്ട്രെയിറ്റ് ത്രൂവിൻ്റെ കളർ കോഡ്. അപ്പോൾ സ്ട്രെയിറ്റ് ത്രൂവിൻ്റെ 2 എൻഡും സെയിം കളർ കോഡായിരിക്കും വരുന്നത്. ഇനി ക്രോസ് ഓവറിൻ്റെ കളർ കോഡ് നോക്കാം. ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, ഗ്രീൻ വൈറ്റ് ബ്ലൂ, ബ്ലൂ വൈറ്റ് ഗ്രീൻ, ഗ്രേ വൈറ്റ് ഗ്രേ. ഇതാണ് ക്രോസ് ഓവറിൻ്റെ കളർ കോഡ്. അപ്പോൾ ക്രോസ് ഓവറിൻ്റെ ഒരു വയറിൻ്റെ എൻഡ് ഈ കളർ കോഡായിരിക്കും, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കളർ കോഡായിരിക്കും. മറ്റേ എൻഡ് സ്ട്രെയിറ്റ് ത്രൂവിൻ്റെ കളർ കോഡായിരിക്കും വരുന്നത്. സോ അത് യൂസ് ചെയ്യുന്നത് സെയിം ഡിവൈസുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ക്രോസ് ഓവർ യൂസ് ചെയ്യുന്നത്. സ്ട്രെയിറ്റ് ത്രൂ യൂസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡിവൈസുകളുടെ കണക്ഷന് വേണ്ടിയാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിനകത്ത് വേണ്ടത് എന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അതിന് RJ45ൻ്റെ ജാക്ക് വേണം. ഇതൊരു RJ45 ജാക്കാണ്. ഇതേപോലെ ഒരു ജാക്ക് വേണം. പിന്നെ ഒരു ക്രിമ്പിംഗ് ടൂൾ വേണം. പിന്നെ വയർ കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു സിസർ വേണം. പിന്നെ ചെക്ക് ചെയ്ത് നോക്കാം, നമുക്കൊരു ഒന്നില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിസ്റ്റം അല്ലെങ്കിൽ ഡിവൈസുകൾ തമ്മിൽ ചെക്ക് ചെയ്ത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെക്കിംഗ് ആയിട്ട് എക്സ്ട്രാ അഡീഷണൽ ടൂളുണ്ട്, അതും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി എങ്ങനെയാണ് ക്രിമ്പിങ് ചെയ്യുന്നതും കൂടെ ഒന്ന് പഠിച്ചാലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ക്രിമ്പിങ് ചെയ്യുന്നതും കൂടെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ഓൾറെഡി നമ്മൾ ക്രിമ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു വയറാണ്. ഇത് ഓൾറെഡി ക്രിമ്പ് ചെയ്ത് വെച്ചേക്കുന്ന വയറാണ്. അപ്പോൾ ഞാൻ മാറ്റിയിട്ട് പുതിയൊരു വയർ വെച്ച് എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കേബിളിലെ 2 എൻഡ്, ഈ കേബിൾ 1 മീറ്റർ ലെങ്തുള്ള കേബിളാണ്. അപ്പോൾ ഇത് 2 എൻഡിലായിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഇപ്പോൾ സ്ട്രെയിറ്റ് ത്രൂ കണക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ത്രൂ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ 2 എൻഡും എന്താണ് സെയിം കളർ കോഡാണ് വരുന്നത്. അപ്പം നമുക്ക് കളർ കോഡിലോട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ക്രിമ്പിംഗ് ടൂൾ എടുക്കുക. ഇതാണ് ക്രിമ്പിംഗ് ടൂള്. ഇതാണ് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന RJ45ൻ്റെ ജാക്ക്. ഇത് പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഈ കണക്ഷൻ വരുന്നത്. RJ45 ഇൻസേർട്ട് ചെയ്തിട്ട് പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പോയിന്റ് വരുന്നത്.
എല്ലാ ക്രിമ്മിങ് ടൂൾസിലും കാണും, ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാ ക്രിമ്മിങ് ടൂളിലും കാണും പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ളത്. അങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പം വയർ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ഔട്ടർ ആയിട്ടുള്ള വരുന്ന പോർഷൻ വേണം ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴേക്കും അകത്തുള്ള വയർ പോകരുത്, അകത്തുള്ള വയർ കട്ടായി പോകാതിരിക്കാൻ നോക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് മുറിച്ചതിന് ശേഷം ആ വയറിന് വലിച്ചെടുക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ 4 pairs ഓഫ് കേബിൾ. ഇതിനകത്ത് 4 pair എന്നൊക്കെ എത്ര എണ്ണം ഉണ്ട്? ടോട്ടല് 8 എണ്ണം ഉണ്ട്. 8 പേരാണ് വന്നേക്കുന്നത്. സർവീസ് ഞാൻ ഈ സപ്പോർട്ടിംഗ് ആയിട്ട് അതിനകത്ത് വരുന്ന ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണിത്. എന്നിട്ട് ഈ വയറിനെല്ലാം ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് നേരെയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ചുരുണ്ടിരിക്കുകയാണ്, ട്വിസ്റ്റഡ് പെയർ ആയിട്ടിരിക്കുകയാണ്, ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വയറസിനെല്ലാം ഒന്ന് ആദ്യം നേരെയാക്കുക. ഇത് ഗ്രേ വൈറ്റ് ഗ്രേ, ഇത് ഗ്രീൻ വൈറ്റ് ഗ്രീൻ, ഇത് ഓറഞ്ച് വൈറ്റ് ഓറഞ്ച്, അതേപോലെ ഇത് ബ്ലൂ വൈറ്റ് ബ്ലൂ. വയേഴ്സിനെല്ലാം ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ആ ട്വിസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് നേരെയാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് അതിനെല്ലാം സ്ട്രൈറ്റ് ആക്കുക. ഇതിന് പ്രത്യേക ടൂളുണ്ട്, അല്ലാതെ നമുക്ക് കൈവച്ച് ചെയ്യാവുന്നതുള്ളൂ. എമർജൻസി ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൈവച്ച് ചെയ്യാവുന്നുള്ളത്, അല്ലെങ്കിൽ ഇതിന് പ്രത്യേകം ഒരു ടൂളും ഉണ്ട്. രണ്ട് നമ്മളിപ്പോൾ പറഞ്ഞ കളർ കോഡ് ഫോമിലേക്ക് എന്ത് ചെയ്യുക, അതിനൊന്ന് അറേഞ്ച് ചെയ്യുക. കളർ കോഡ് എന്താണ്? ആദ്യം ഗ്രീൻ വൈറ്റ് ആണ്. ഓക്കെ, അപ്പം ഗ്രീൻ വൈറ്റിനെ ആദ്യമേ കൊണ്ടുവരിക. ഗ്രീൻ വൈറ്റിനെ ആദ്യമേ കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ വൈറ്റ് കഴിഞ്ഞിട്ട് ഗ്രീൻ, അത് കഴിഞ്ഞ് ഓറഞ്ച് വൈറ്റ്, ഓറഞ്ച് വൈറ്റ് എന്താ ബ്ലൂ, ഗ്രീൻ വൈറ്റ് ഗ്രീൻ ഓറഞ്ച് വൈറ്റ് ബ്ലൂ, പിന്നെ ബ്ലൂ വൈറ്റ് ഓറഞ്ച്, ഗ്രേ വൈറ്റ്, ലാസ്റ്റ് ഗ്രേ. ആ ഓർഡറിലോട്ട് മാറ്റിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, ഒന്ന് സ്ട്രൈറ്റൻ ചെയ്യുക. പിന്നെ നമ്മൾ വയർ ഞാൻ മാക്സിമം സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, വയറിനെ കട്ട് ചെയ്യുന്നതാണ് അടുത്ത പ്രോസസ്സ്. വയർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജാക്ക് കയറാനുള്ള സ്പേസ് മാത്രം ഇട്ടിട്ട് ബാക്കിയുള്ള പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റുക. കാരണം ഒരുപാട് ഫ്രീ സ്പേസ് ഇവിടെ ഇടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം വയറിൻ്റെ സേഫ്റ്റിയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് സ്പേസ് ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ നോക്കുക. അപ്പോൾ വയർ സ്ട്രൈറ്റൻ ചെയ്ത ആ പൊസിഷൻ വെച്ച് നമ്മൾ വയറിനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. വയറിനെ കട്ട് ചെയ്യാൻ വേണ്ടി ആ മാക്സിമം സ്ട്രൈറ്റൻ ചെയ്ത് വെക്കുക. നമ്മൾ കറക്റ്റായിട്ട് ആ ലെവൽ തന്നെ ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഫുള്ളായിട്ട് അത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്ട്രൈറ്റൻ ശേഷം നമ്മൾ ടൂൾ എടുക്കുക, ട്രിമ്മിങ് ടൂൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു പൊസിഷൻ വെച്ച് കറക്റ്റായിട്ട് അതിനകത്ത് വെക്കുക, കട്ട് ചെയ്യുക. ഓക്കെ, കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ഒരു ഷാർപ്പ് ഒരു സ്ട്രൈറ്റ് ലൈൻ പോലെയാണ് കട്ട് ചെയ്യാൻ വേണ്ടി. ഒരു സൈഡിലോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ജസ്റ്റ് ഒരിക്കലും പോകാൻ പാടില്ല, സ്ട്രൈറ്റ് ലൈനായിട്ട് കട്ട് ചെയ്യുക. ഇനി നമ്മൾ ക്രിമ്മിങ് ടൂൾ എടുക്കുക. അതിന് മുമ്പേ നമ്മൾ കളർ കോഡ് ഒന്നും കൂടെ കറക്റ്റാണോ ഇല്ലയോ എന്ന് ആദ്യമേ ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം ക്രിമ്മിങ് ടൂൾ എടുക്കാവും. കളർ കോഡ് നോക്കുക, സ്ട്രൈറ്റ് ത്രൂ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. എന്നിട്ട് നമ്മുടെ ക്രിമ്മിങ് ജാക്ക് എടുക്കുക. ജാക്കിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. ഇതാണ് പൊസിഷൻ. എന്നിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യുക. ആ 8 പോയിന്റ്സിലോട്ടും 8 സ്ഥലത്തോട്ടും ആ വയർ കറക്റ്റായിട്ട് ഇൻസേർട്ട് ആകുന്നുണ്ടോ ഇല്ലയോ നോക്കുക. നല്ലപോലെ പുഷ് ചെയ്ത് കയറ്റുക. എന്നിട്ട് ഈ സൈഡിൽ കൂടെ നോക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും ആ വയർ ഫുള്ളും ഇൻസേർട്ട് ആയോ ഇല്ലയോ. അതായത് ഈ ഗോൾഡ് കവർ ചെയ്തിരിക്കുന്ന ഈ പോർഷൻ കവർ ചെയ്തിട്ട് നമ്മുടെ വയർ പോയിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ കണക്ഷൻ കറക്റ്റ് ആകത്തുള്ളൂ. നല്ലപോലെ ഇൻസേർട്ട് ചെയ്യുക, നല്ലപോലെ പുഷ് ചെയ്ത് ഇൻസേർട്ട് ചെയ്യുക. വയർ മാക്സിമം വെളിയിൽ വരാൻ, ഞാൻ ഇതാണ് നേരത്തെ പറഞ്ഞത്, വയർ മാക്സിമം വെളിയിൽ വരാതിരിക്കാൻ നോക്കുക. ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ എലി അതേപോലുള്ള ജീവികൾ ഒന്ന് കടിച്ച് പൊട്ടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഒരുപാട് പോർഷൻസ് വെളിയിലോട്ട് വരാണ്ടിരിക്കാൻ നോക്കുക. ഓക്കെ, അപ്പം അതിനുശേഷം വയർ നല്ലപോലെ പുഷ് ചെയ്ത് ഇൻസേർട്ട് ചെയ്യുക. നല്ലപോലെ പുഷ് ഇൻസേർട്ട് ചെയ്യുക. നമ്മൾ നോക്കുക, നമ്മുടെ സൈഡിലൂടെ നോക്കുക, നമ്മൾ ഈ സൈഡിലൂടെ നോക്കുക. വയർ നമ്മളെ ഇതിൽ പാസ് ചെയ്തിട്ട്, അതായത് ആ ഗോൾഡ് കവറിങ് പാസ് ചെയ്തിട്ട് മുമ്പിലോട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ കറക്റ്റായിട്ട് നോക്കുക. ഇത് ഡീലിങ്ങിൻ്റെയാണ് ഈ ജാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ പാസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്രിമ്മിങ് ടൂൾ എടുക്കുക. ക്രിമ്മിങ് ടൂൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർഷൻ നോക്കാതെ 6P ഉണ്ട്, 8P ഉണ്ട്, 4P ഉണ്ട്. ഇതിൽ 8Pയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇൻസേർട്ട് ചെയ്യേണ്ടത്. 8Pയിലാണ് നമ്മൾ ഇൻസേർഷൻ ചെയ്യേണ്ടത്. അത് നല്ലപോലെ പ്രസ് ചെയ്ത് അമർത്തിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്ത് ഇപ്പം വന്നിട്ടുണ്ട്. ആ പ്രസ് കണക്ഷൻ വിടരുത്. എന്നിട്ട് എന്ത് ചെയ്യുക, അമർത്തുക. അപ്പോൾ ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കും. കേട്ടോ,
ആ സൗണ്ട് കേട്ട് വേണം എന്ത് ചെയ്യുക, പയ്യെ റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജാക്ക് അമർന്നിട്ടുണ്ട്, അതായത് ആ ഗോൾഡ് കവറിങ് പോർഷൻ എന്ത് ചെയ്തിട്ടുണ്ടാകും, വയറുമായിട്ട് അമർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വയർ ടൈറ്റാണ്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും കൊണ്ടാണ് നമ്മുടെ ഒരു ക്രിമ്പിങ് അവസാനിക്കുന്നത്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.